സ്ഥലത്ത് എത്തിയിട്ടുണ്ട് എല്ലാരും. ഇതെന്തുവാ ഇതെന്തുവാ ഈ തണുത്ത് പൊളിച്ചിറക്കുന്ന സ്ഥലത്തൊക്കെയാണ് കൊണ്ടുവരുന്നത്. കാരണം അപ്പൊ എന്തുവാ ഇത്? പിന്നെ അപ്പൊ എല്ലാവർക്കും വെൽക്കം ടു ബിഗ് ജോസ്. ബിഗ് ജോസ് ഹൗസോ? വാട്ട്? ഇതെന്തോ സാധനം ഇത്? അപ്പോ നിങ്ങള് നമ്മൾ ഇവിടെ ചെറിയ കളികളില്ല ഇനി ഇനി അത് അത് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പൊ അതായത് നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ വരിക എല്ലാവർക്കും. ഓക്കെ, ഇനി നിങ്ങൾ ഇതില് നമ്മുടെ ഇതില് കുറച്ചാള് മാനിമര്യമാക്കിയായിട്ട് നിങ്ങൾ അങ്ങോട്ട് ഇങ്ങോട്ട് സഹകരിച്ച് ജീവിക്കുകയാണെങ്കിൽ കരടി. ഞാൻ പറഞ്ഞില്ല എല്ലാരായിട്ടും പ്ലാൻ ചെയ്ത് തുടങ്ങിയ ഒരു സംഭവമാണ്. ഓക്കെ, അപ്പൊ എല്ലാരും വരിക നടക്കാം. ആ കരടി നിങ്ങളുടെ കൂട്ടിനെ കിടക്കാൻ വേണ്ടി വെച്ചേക്കാ. ഇതിന്റെ അടി കൊണ്ട് ചാവണോന്ന് പറഞ്ഞു കൊണ്ടിട്ടേക്കുവാണല്ലേ. വാ വാ വാ, ഇതിന് തൊട്ടാ മാത്രമേ അത് വല്ലതും ചെയ്യുള്ളൂ, അല്ലെങ്കിൽ ചെയ്യില്ല. ഇങ്ങോട്ട് വാങ്ങട്. അപ്പൊ നിങ്ങൾ നിങ്ങൾ മൂന്നുപേരും കൂടെ അറിഞ്ഞിട്ടുള്ള പണിയാണല്ലേ. ഇതൊരു പണിയായിട്ട് കൂട്ടണ്ട. ഇത് നിങ്ങൾക്ക് എന്താ പറയാ, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സിലാക്കാനും പരസ്പരം എന്താ പറയാ ഫ്രണ്ട്സ് ആവാനും. ചെല അടിക്കരുത്, ചെല അടിക്കരുത്. ഒരു ഇമ്പോർട്ടന്റ് കാര്യം നടക്കുമ്പോ ചെല അടിക്കരുത്. കണ്ണാപ്പി, ഹലോ കണ്ണാപ്പി, കണ്ണാപ്പി, കണ്ണാപ്പി എന്തോ എന്തോ എങ്ങനെ എന്തോ എന്തോ നീ എന്താ പറഞ്ഞ, നീ എന്താ പറഞ്ഞേ? എടാ കാട്ടുകോഴി ടോമേ, നിനക്ക് വേണ്ടി ഞാൻ ഇതെല്ലാം ചെയ്തു. അപ്പൊ നീ എന്താ പറഞ്ഞ ഞാൻ ശരിയല്ലെന്നല്ലേ? ശരിയെന്നാ സപ്പോർട്ട് ചെയ്യില്ല എല്ലാരും കേറാ. ഓക്കെ, രണ്ടുപേരും ഇതായത് കൊണ്ടാണ് നമ്മൾ ഇത്ര കഠിനമായ. പിള്ളേരെ കാണിക്കണോട്ടോട്ടോട്ടോക്കെ കണ്ടില്ലേ, ആശ്വാസമായില്ലേ? ബാക്കി എടുക്കോ, ഇത് പടക്കണ്ടോ, നമുക്ക് ഓക്കെ. അതിപ്പോ തുറന്ന് ഇതാണ് നമ്മുടെ. വെൽക്കം ടു ബിഗ് ജോസ്. വാട്ട്? ഏതെങ്കിലും ഒരു കാട്ടി കൊണ്ടുവിട്ടിട്ട് ബിഗ് ജോസ് എന്നോ? ഇതാണ് നമ്മുടെ MZRP-യിലെ ബിഗ് ജോസ് ആണ് ഗൈസ് ഇത്. ഓക്കെ, അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താന്ന് വെച്ചാൽ കഴിഞ്ഞാൽ കുറച്ച് നാളത്തേക്ക് നിങ്ങൾ അങ്ങടെ എങ്കിലും രമ്യമായി ജീവിക്കുക. അങ്ങടെ നിങ്ങളുടെ കയ്യിൽ ഒരു സാധനവും ഉണ്ടാകത്തില്ല. ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ നിങ്ങൾ സെർവ്. യെസ്, ഈ ചളി അതിന് അടിക്കടിക്കരുത്. മിസ്റ്റർ റാൻഡമൈസ് പ്ലീസ്. ഓക്കെ, ഒന്നാമത്തെ റൂള്, ഈ ഒരു ഏരിയയുടെ ഉള്ളിൽ നിന്ന് പുറത്തോട്ട് പോവരുത്. അതാണ് ഫസ്റ്റ് റൂള്. ഒരു ചോദ്യം ഉദ്ദേശം ഞാനില്ല, ഞാൻ വീട്ടിലോട്ട് തിരിച്ചു പോകും. റൂള് കിട്ടി, കൗൺസിലിംഗ് റൂള് വന്നു. അപ്പൊ ഞാൻ നിങ്ങളെ അറിയിക്കണേ. എല്ലാരും ബാക്കി എല്ലാരും ഉണ്ട്, സില്ലു അടക്കം ഉണ്ട്. നല്ലതാ. അപ്പൊ എല്ലാരും കൂടെ അറിഞ്ഞിട്ട് ചെയ്യുന്ന ഒരു പ്ലാൻഡ് ആയിരുന്നു. അതെ, നല്ലേ. അതെ, നിങ്ങളെ നന്നാക്കാം എന്നുള്ള. ഇവിടെ കൊല്ലുന്നതിന് മുമ്പ് ശ്രദ്ധിക്കണം, നിങ്ങൾക്ക് ചില സാധനങ്ങൾ. അതെ അതെ, നിങ്ങൾക്ക് ഇവിടെ സർവൈവ് ചെയ്ത് നിക്കണമെങ്കിൽ ഞങ്ങൾ ഓരോരോ സാധനം കൊല്ലുന്നതിന് മുമ്പ് 100 വട്ടം ആലോചിക്കണം. കാരണം ഒന്ന് പോയാൽ ചിലപ്പോ അത് എന്നേക്കും പോയ പോലെയാണ്. ഓക്കെ, അപ്പൊ നിങ്ങൾ ഇവിടെ ഉള്ള സാധനങ്ങൾ വെച്ച് തന്നെ ജീവിക്കുക.
നിങ്ങൾക്ക് ഇടയ്ക്കിടയ്ക്ക് ഓരോ ടാസ്കുകൾ എനിക്ക് എനിക്ക് ഇതിലൊന്നും പറയാനില്ല, അതുകൊണ്ട് ഞാൻ ഒരു നല്ലതല്ലടാ, നിങ്ങള് രണ്ടുപേരും നല്ല പണ്ടത്തോലെ ആവാണെങ്കിൽ നമുക്ക് പണ്ടത്തോലെ തിരിച്ചു വരാം. ഓ, ഇവിടെ എല്ലാരും നല്ല നല്ല മാന്യന്മാരാണല്ലോ. ഇപ്പൊ ഞങ്ങൾ രണ്ടുപേരാണല്ലോ. അതല്ല, ഇവിടെ ചില ആൾക്കാർ വന്ന ശേഷമാണ് കുറെ ആൾക്കാർ മാന്യന്മാരായത്. അതെ, ഇവിടെ ചില ആൾക്കാർ വന്നിട്ട് ചില ആൾക്കാരുടെ ഇതും മനസ്സിലായി. ഇവരെ കയ്യിലുള്ള എല്ലാം വാങ്ങി വെക്കും ഫുഡ് അടക്കം. അപ്പൊ ഫുഡ് ഇല്ലാതെ ഇവിടെ കിടന്ന് നരകിച്ച് ചാവട്ടെന്നോ നീ എന്താ പറയുന്നത്? ചുറ്റുവട്ടം അത് തന്നെ, ചുറ്റുവട്ടം ഉള്ളത് കുറച്ച് സാൻഡും ഉണ്ട്, കുറച്ച് മരങ്ങളും ഉണ്ട്. ഇത് ഇതുകൊണ്ട് ജീവിക്കണോ അല്ലേ? സാൻഡ് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് വിളിച്ചുണ്ടാക്കിയിട്ടുണ്ട്. എന്താ ഈ ലോകത്തില്ലാത്ത എല്ലാം സാധനമുണ്ടല്ലോ ഇതിനുള്ളില്. ഞാൻ വേറൊരു നിങ്ങൾക്ക് പ്രധാനപ്പെട്ട ഒരു സ്ഥലം കാണിച്ചു തരാം. പുറകെ വരൂ. എന്താ അതിന്റെ വിചാരേ ഉള്ളല്ലോ. ഗെയിമർ പോയിന്റ് കുടുംബക്കാരല്ലോ. കക്കൂസ് അല്ലേ വേറെ ഒന്നും ഉണ്ടാകാറില്ല. നിന്റെ മുഖം ശരിയാണ്. അതെ, നിനക്ക് ഇപ്പോഴെങ്കിലും തോന്നിയല്ലോ. ഇതാണ് നിങ്ങളുടെ കൺഫെഷൻ ഏരിയ. ഇതൊക്കെ ബ്യൂട്ടിഫുൾ ആക്കേണ്ടത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. കൺഫെക്ട് ഏരിയ എന്റെ കൺഫെഷൻ റൂം. ആക്ച്വലി ഞാൻ ബിഗ് ബോസ് കാണാറില്ല. ബിഗ് ബോസ് അല്ലേ ഇത്? ബിഗ് ജോസ് ആണ്. ഇത് ബിഗ് ജോസ് ആണ്. ബിഗ് ബോസ് ആണ് ആരാ പറഞ്ഞേ? ബിഗ് ജോസ് നോക്കുമ്പോ അതേപോലെ ഒരു സ്വാമി ഉണ്ട്. അതുകൊണ്ട് എന്റെ അമ്മേ, റാൻഡത്തിന് പകരം അവിടെ ഒരാളായിട്ടുണ്ട്. അല്ലല്ല, റാൻഡം അവിടെ ഇല്ലാത്തോണ്ട് ഫുഡ് ഇവിടെ വീറ്റ് സീഡ്സ് ഉണ്ടാക്കി കൃഷി ചെയ്തോട്ടെ. നീ കൊള്ളാലോ, നീ കൊള്ളാലോ. നിങ്ങളുടെ കയ്യിലുള്ള സാധനങ്ങളൊക്കെ ആകാശത്ത് നോക്കിട്ടാണെങ്കില് ബിഗ് ജോസ് ഒരു 48 ഡയമണ്ടും ഒരു വാളും തരും. ചോദിക്കുമ്പോ ചോദിക്കുമ്പോ തരാനായിട്ട് എന്തുട്ടിത്? അല്ല അല്ല, അങ്ങോട്ട് എല്ലാരും ഡോറിന്റെ ഫ്രണ്ടിലേക്ക് വരൂ. അല്ല, എനിക്ക് എന്റെ സംരക്ഷണത്തിന് വേണ്ടി എനിക്ക് ഒരു ടൂള് തന്നേ പറ്റും. അല്ല എന്റെ എന്റെ അല്ല അല്ല എന്റെ ടൂൾ എന്റെ സംരക്ഷണത്തിന് വേണ്ടി എനിക്ക് ഒരു ടൂള് തന്നേ പറ്റുള്ളൂ. അല്ല, എനിക്ക് എനിക്ക് ഇവനോട് ജീവിക്കാൻ. ഞാൻ പറയുന്ന ഒന്ന് കേക്കോ? ഞാൻ പറയുന്നത് ഒന്ന് കേക്കാമോ? കേക്ക് വേണ്ട. റാൻഡ് ഒന്ന് കേക്കാമോ? പറയേ. ഇന്നിപ്പോ ദേ പുറത്തു നോക്ക്, രാത്രി ആവാറായി. നിങ്ങക്ക് ഉറങ്ങണോ? ഉറങ്ങണ വേണ്ടത്. അപ്പൊ ഇന്നത്തെ ഉറങ്ങാനുള്ള ബെഡ് നിങ്ങൾ തന്നെ ഉണ്ടാക്കി ഉറങ്ങണം രണ്ടുപേരും. അതിന് ഷീപ്പിനെ കൊല്ലാൻ പാടില്ല. ഷീപ്പിനെ കൊല്ലാതെ ബെഡ് ഉണ്ടാക്കി ഉറങ്ങലാണ് നിങ്ങളുടെ ആദ്യത്തെ ടാസ്ക്. ഷീപ്പിനെ കൊല്ലാതെ ബെഡ് ഉണ്ടാക്കാനോ? വാട്ട്? ഷീപ്പിനെ കൊല്ലാം. പിന്നെ ഒരു കാര്യം കൂടി, ഇവിടുന്ന് പൊളിച്ചോ അത് എന്തെങ്കിലും ചെയ്ത് പുറത്തേക്ക് ഇറങ്ങാൻ ശ്രമിച്ചാൽ കഠിനമായ പല സംഭവങ്ങളും നിങ്ങൾ നേരിടേണ്ടി വരും. അല്ല, ഞാനൊരു രണ്ടുപേരും രണ്ടുപേരും വഴിക്ക് വേഗം ബെഡ് ഉണ്ടാക്കി ഉറങ്ങിക്കും. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. അല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ഈ ബെഡ് ഷീപ്പിനെ കൊല്ലാതെ എങ്ങനെ ഊള് കിട്ടുന്നേ? എല്ലാവർക്കും ബൈ, ഗുഡ് നൈറ്റ്. എന്റെ ഒരു തല ഞാൻ കണ്ടു, എന്റെ ഒരു തല ഞാൻ കിട്ടി. എനിക്ക് കിട്ടി തല. നമുക്കിത് ഇവിടെ ഇവിടെ ഒന്ന് ഇവരെ കാണാം. എവിടെ റാൻഡം ഇറങ്ങിന്നേ? കാണാൻ പറ്റുന്നില്ല. നിങ്ങൾ എവിടെ? കാണാൻ പറ്റില്ലല്ലോ. ഗ്ലാസിന്റെ അവിടെ ഉണ്ട്. നിങ്ങൾ ജോസിൽ കുറച്ച് ലൈറ്റ് വെക്കേണ്ടതായിരുന്നു. ഓക്കെ, അടുത്ത ദിവസം തന്നെ നമ്മൾ സിഎഫ് സെറ്റ് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇവരെവിടെ? ഇവരിത് കാണാനില്ലല്ലോ. അവർക്കിന്നൊക്കെയുള്ള ബെഡിന് ഇത് വേണ്ടേ? ഇവരെ നമുക്ക് ഏറ്റവും ടോപ്പിക്കൂടെ പോയി നടന്ന് കാണാൻ പറ്റും. ഫുൾ ഗ്ലാസ്. നിങ്ങൾക്ക് ഇവിടെ കിട്ടുന്ന റിസോഴ്സസ് കിട്ടുള്ളൂ എന്ന് ആലോചിച്ചിട്ട് നിങ്ങൾ എല്ലാം ചെയ്യേണ്ടതാണ്. ഓക്കെ.
ഞാൻ കേൾക്കുന്നുണ്ട്. എനിക്ക് ഓ ബെഡ് ഷീപ്പിനെ കൊല്ലാണ്ട് ബെഡ് എങ്ങനെ ഉണ്ടാക്കും? തിങ്ക് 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 ആലോചിക്ക് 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 ഷീപ്പിനെ കൊല്ലാഞ്ഞ് ബെഡ് എങ്ങനെ ഉണ്ടാക്കും? യെസ് കിട്ടിപ്പോയി. മൈൻ ചെയ്യുക, അയനെടുക്കുക, ഷിയർ ഉണ്ടാക്കുക, ഷീപ്പിൻ്റെ എന്ന് പുട വെട്ടുക. യെസ് ഓക്കെ. അപ്പോൾ നമുക്ക് നേരെ മൈനിങ്ങിന് പോവാം. മൈനിങ്ങിന് പോകുമ്പോൾ അയൺ കിട്ടും. അയൺ കിട്ടിയിട്ട് ആ അയൺ വെച്ചിട്ട് ഷീപ്പിനെ ഉണ്ടാക്കണം. യെസ് ബെഡ് ഉണ്ടാക്കണം അതിന്. ഓക്കെ അപ്പം നമുക്ക് ഓക്കെ ഞാനൊരു കില്ലാടി തന്നെ. ഓക്കെ ഗൈസ് അപ്പോൾ നമുക്ക് ഒരു പിക്കാക്സ് ഉണ്ടാക്കിയിട്ട് നേരെ മൈനിങ്ങിന് പോവാം. ദൈവമേ ഓക്കെ നമുക്ക് ഏതെങ്കിലും ഒരു സൈഡിൽ നിന്ന് കുഴിക്കാം. നമുക്ക് ഈ ഒരു കോർണറിൽ നിന്ന് കുഴിച്ചോട്ട് പോവാം. ഓക്കെ അപ്പോൾ നമുക്ക് സ്റ്റോൺ കിട്ടി. അപ്പോൾ അതൊന്ന് സ്റ്റോൺ പിക്കാക്സ് ആക്കിയിട്ട് അയനെടുക്കാം. അപ്പോൾ യെസ് കോള് ഓക്കെ ഒരു കേവ് കണ്ടെത്തിയിട്ടുണ്ട്. ഓ അയൺ എൻ്റെ മോനെ. ഓക്കെ ഗൈസ് അപ്പോൾ നമുക്ക് അയൺ കിട്ടിയിട്ടുണ്ട്. ഈ അയൺ നേരെ എടുത്തുകൊണ്ട് പോവുക, ഷീർ ഉണ്ടാക്കുക, ആട്ടിൻ്റെ പൂട വെട്ടുക, കട്ടിലുണ്ടാക്കുക, കയറി കിടന്ന് ഉറങ്ങുക, ഇത്രയേ ഉള്ളൂ. ഈസി. ഓക്കെ നമുക്ക് കുറച്ച് കോളും കൂടെ എടുക്കാം, കോൾ ആവശ്യമുണ്ട്. അപ്പോൾ ഇതുവരെ ലൈക്ക് അടിക്കാത്തതുണ്ടെങ്കിൽ ലൈക്ക് അടിച്ചേക്കുക. MZRP എല്ലാ വീഡിയോസും ലൈക്ക് അടിക്കുന്ന നിങ്ങളില്ലേ? നിങ്ങളങ്ങ് അടിച്ചേക്കുക. ഇത് എന്താണിത്? ഓക്കെ ഗൈസ് എനിക്ക് ചെറിയ പനിയുടെ ആരംഭമുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഐ എം റിയലി സോറി. നമുക്ക് സെറ്റാക്കാം കുറച്ച് ദിവസം. എൻ്റെ ദൈവമേ നിൽക്കാം പേടാ, നല്ല രീതി പനിയുണ്ട്. ഓക്കെ നമ്മുടെ എവിടെ എവിടെ ക്രാഫ്റ്റിംഗ് ടേബിൾ, എവിടെ ക്രാഫ്റ്റിംഗ് ടേബിൾ. ഓക്കെ ഓക്കെ അയൺ സ്മെൽറ്റ് ചെയ്യാൻ പറ്റൂ. കമൺ കമൺ ഗിവ് മീ അയൺ. യെസ് ഷീപ്പടേ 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 ഷീപ്പടേ. യെസ് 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 ഷീപ്പ് കം ഹിയർ യു സ്റ്റൂപിഡ്. ഉടനെ വന്നോളൂ നാറി. ഓക്കെ ഇവിടെ ഒരെണ്ണമുണ്ട്. ഓ അവൻ കില്ലാടി, അവൻ നാലെണ്ണം തന്നു. മൂന്നെണ്ണം മൂന്നെണ്ണം തന്നു അവൻ ആദ്യമേ പോയി വെട്ടിയതായിരുന്നു. ഓക്കെ അപ്പം നമുക്ക് നേരെ ഒരു ബെഡ് ഉണ്ടാക്കുക, കിടന്നങ്ങ് ഉറങ്ങുക, അത്രയേ ഉള്ളൂ. നമ്മുടെ ഇന്നത്തെ ടാസ്ക് നമ്മൾ കംപ്ലീറ്റ് ചെയ്ത് വിജയകരമായിട്ട്. പിന്നെ അല്ല പൊളി. പക്ഷേ അവരെല്ലാം കൂടെ ഇട്ട് നല്ല ഒന്നാന്തര പണിയാണ് നമുക്കിട്ട് പണിഞ്ഞത്, അത് വേറെ കേസ്. എല്ലാവരും കൂടെ ചേർന്നിട്ടേ നമ്മളെ ഒരുമാതിരി നല്ല രീതിയിൽ പണിഞ്ഞിട്ടുണ്ട്. അതിനുള്ള പണി നമുക്ക് കൊടുക്കണം. ഇവിടെ നിന്ന് ഇറങ്ങട്ട്, ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടെ അതിനുള്ള പണി നമ്മൾ കൊടുക്കുന്നുണ്ട്. ഓക്കെ അപ്പം നമ്മുടെ സാധനങ്ങളെല്ലാം ഇവിടെ വെച്ചു. അപ്പം കിടന്നൊന്ന് ഉറങ്ങാം. യെ ബോയി നമ്മളെ ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിരിക്കുകയാണ് ഗൈസ് നമ്മൾ. ഈ ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക ലൈക്ക് അടിക്കുക. ഓക്കെ അപ്പം നമുക്ക് ഇവിടെ എന്തെങ്കിലുമൊക്കെ സെറ്റപ്പ് ചെയ്യണം. ഇവിടെ ഇപ്പോൾ ഒന്നും തന്നെ ഇല്ല. ഈ സാൻഡും ഗ്രാവലൊക്കെ നമുക്ക് ആവശ്യമുള്ള സാധനം ആയതുകൊണ്ട് തന്നെ ഇവിടെ കൊണ്ട് ഇട്ടേക്കുന്നത്. അപ്പോൾ ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ബിഗ് ജോസ് ബിഗ് ജോസ് ബിഗ് ജോസിനിട്ട് രണ്ട് ഇടി കൊടുക്കുന്നുണ്ട് ഞാൻ. എന്നെ പിടിച്ച് ഇവിടെ ഇട്ടേന്. ഓക്കെ ഗൈസ് അപ്പോൾ നമുക്ക് ഇന്നത്തെ
എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നാകെ തന്നെ നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ മെമ്പർഷിപ്പ് അങ്ങ് എടുത്തേക്കുക. നിങ്ങൾ മെമ്പർഷിപ്പ് എടുത്തിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് എടുത്ത ആൾക്കാർ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് എൽ എ വേൾഡ് എന്ന് പറയുന്നൊരു ഡിസ്കോഡ് ഉണ്ട്, തൊട്ട് താഴെ തന്നെ കാണും, ആ ഡിസ്കോഡിൽ ജോയിൻ ചെയ്യുക. അവിടുത്തെ അഡ്മിനായ ലിജു തിരുമല എന്ന് പറയുന്നൊരു പുള്ളിക്കാരുണ്ട്, പുള്ളിക്കാരന് മെസ്സേജ് ഇടുക, ഞാൻ ഇങ്ങനെ മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട് ഇന്ന ചാനലിൽ നിന്ന്. അപ്പോൾ ആ ചാനലിൻ്റെ സ്ക്രീൻഷോട്ട് ചോദിക്കും. അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, എൻ്റെ വാളിൽ കയറിയിട്ടോ അല്ലെങ്കിൽ ബാക്കിയുള്ളവരുടെ ആരുടെയാണോ ചാനലിൽ മെമ്പർഷിപ്പ് എടുത്തേക്കുന്നത് ആ ആളുടെ ചാനലിൻ്റെ വാളിൽ നിന്ന് ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, അയച്ചു കൊടുക്കുക. അത്രയും ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നിങ്ങൾക്ക് അവിടുത്തെ സർവേയറിൽ വെയിറ്റ് ലിസ്റ്റ് തരുന്നതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം മനസ്സിലാക്കിയെന്ന് കരുതുന്നു. അപ്പോൾ നമ്മൾ റോട്ട് 45K ആണ്, തുച്ഛമായ സബ്ബോധി, അങ്ങനെ സബ്ബടിച്ചേക്കുക. അപ്പോൾ നാളെ ഇതിലും കിടിലമായ ഒരു വീഡിയോമായിട്ട് നമുക്ക് ഉടനെ തന്നെ കണ്ടുമുട്ടാം, ഏറ്റുമുട്ടാം. ദിസ് ഇസ് മീ ഗെയിമർ ബോയ് സൈനിങ് ഔട്ട്. ബൈ ബൈ, സീ യു.